നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് റോസ്റ്റാണ്. അതിനായിട്ടൊരു പാത്രത്തിലോട്ടേക്ക് കൊഞ്ചെടുത്തിട്ടിട്ട് അതിനകത്തോട്ടേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി ഇതെല്ലാം കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തുവാന്ന് നോക്കാം. നമ്മുടെ കൊഞ്ച് ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് വേണം, മുളക് അരിഞ്ഞത് വേണം, തക്കാളി, സവോള, കരിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചേക്കും. എന്നിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ കൊഞ്ച് വന്നിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ടൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ടേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനങ്ങളൊന്ന് ഇട്ട് കൊടുക്കണം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും സവോളയും. പിന്നെ ഇത് പെട്ടെന്നൊന്നും ഗോൾഡൻ കളർ ആവാനായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കണം. നേരത്തെ ഇട്ടത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതായത് ഇഞ്ചിയുടെ പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ടേക്ക് കരിവേപ്പില, തക്കാളി, കുറച്ച് ഉപ്പും കൂടെ ഇടണം. എന്നിട്ട് ഇച്ചിരി കൂടെ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും കൂടി ഇടണം. പിന്നെ നമ്മുടെ സാദാ മസാലപ്പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും കാണാനായിട്ട് സാധനം. ഇനി നമുക്കൊന്ന് ഇളക്കി കുറേയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ.